ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് മന്ത്രം 2. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് 2ാമത്തെ മന്ത്രമാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉപനിഷത്ത് മന്ത്രം 2. കുർവന്നേ പേഹ കർമാണി ജിജീവിഷേച്ഛദം സമാ ഏവം ത്വയി നാന്യഥേതോ അസ്തി ന കർമ്മ ലിപ്യതേ നര. ഇതാണ് 2ാമത്തെ മന്ത്രം. അത് എന്താണെന്ന് നോക്കാം. അതിന്റെ അന്വയം കുറുവൻ തുടരെ ചെയ്തുകൊണ്ട്, ഏവ എങ്ങനെ, ഇഹ ഈ ജീവിത കാലയളവിൽ, കർമാണി കർമ്മങ്ങൾ, ജിജീവിഷേത് ജീവിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുക, ശതം 100, സമ വർഷം, ഏവം എങ്ങനെ ജീവിച്ച്, ത്വയി നിന്നിൽ, ന ഇല്ല, അന്യേഥ മറ്റു തരത്തിൽ, ഇഥ ഈ മാർഗത്തിൽ നിന്ന്, അസ്ഥി സ്ഥിതി ചെയ്യുന്നു, ഇല്ല കർമ്മം, ലിപ്യതേ ബന്ധത്തിന് കാരണമാവുക, നരേ എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ. അപ്പോൾ ഈ വിധത്തിൽ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
അപ്പോൾ ഒരു എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യനും എന്തിനാഗ്രഹമുണ്ട്? ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഒരിക്കലും ഒരാൾക്ക് സാധാരണഗതിയിൽ അവരുടെ മരിക്കുവാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശതം വർഷങ്ങളോളം ഒരാൾക്ക് ഒരു ഭൗതികവാദിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ പ്രവണത വ്യക്തികളിൽ മാത്രമല്ല, ഒരു സമൂഹത്തിലും എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കുക എന്നതാണ് ആഗ്രഹം. എല്ലാ ജീവജാലങ്ങൾക്കും അത് തന്നെയാണ്. അതായത് അവനവന്റെ ശരീരം, അവനവന്റെ ആത്മാവിനെ ഒരിക്കലും അവര് ഹത്യ ചെയ്യുന്നില്ല. അതായത് അങ്ങനെ ചെയ്യുവാൻ അവർക്ക് താല്പര്യപ്പെടുന്നില്ല. എല്ലാ ജീവന്മാരും അവരുടെ സ്വയം രക്ഷാർത്ഥമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ജീവവർഗങ്ങളും നിലനിൽപ്പിന് വേണ്ടി അത്യധികം പാടുപെടുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയില് മനുഷ്യന് പ്രായണ സേഫ് ആണ് ഇപ്പോ കുറെ ഒരു സ്ഥലങ്ങളിലെ മനുഷ്യന്മാർക്ക്. പക്ഷെ ജീവജാലങ്ങളെ നോക്കുകയാണെങ്കിൽ അവരെപ്പോഴും അവരുടെ ശരീരത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടും ഒക്കെ വളരെയധികം പാടുപെടുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. വേദങ്ങൾ ഈ ഭാഗം തികച്ചും സ്വാഭാവികം. അപ്പൊ ഇതെല്ലാം തന്നെ സ്വാഭാവികം ആണ്. ജീവസത്തകൾ നൈസർഗികമായിട്ടും അനശ്വരമാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം അവ വീണ്ടും വീണ്ടും ശരീരം മാറേണ്ടി വരുന്നു. അപ്പോൾ ഇതിന് ആത്മാവിന്റെ ദേഹാന്തരപ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് പറയുന്നു. ഒരുവന്റെ കർമ്മത്തിൽ അവൻ ഭൗതിക ലോകത്തിൽ കർമ്മങ്ങളാലാണ് ഒരുവൻ ഭൗതിക ലോകങ്ങളിൽ തളയ്ക്കപ്പെടുന്നത്. ജീവവർഗത്തിന്റെ ജീവിതാവശ്യങ്ങൾ നേടാൻ ആ കർമ്മം കൂടിയേ തീരൂ. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമമാണത്. അനുസൃതമായിട്ടുള്ള നിയത കർമ്മങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ആ ജനനമരണ ചക്രത്തിൽ കൂടുതൽ ബന്ധനായിട്ട് തീരുകയും ചെയ്യുന്നു. മറ്റു ജീവവർഗങ്ങളും ജനനമരണ ചക്രങ്ങളിൽ പെട്ട് കഴിയുന്നു. അപ്പോൾ നമ്മൾക്കറിയാം ഇതിനു മുമ്പ് എങ്ങനെയൊക്കെയാണ് ഒരാള് ജനനമരണ ചക്രങ്ങളിൽ പെടുന്നത് എന്നും അത് എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തേക്ക് പോവാനുള്ള മാർഗം എന്താണെന്നുള്ളതെല്ലാം തന്നെ നമ്മൾക്ക് ആ ഭഗവത്ഗീതയിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യജന്മം കൈവരുന്നതോടെ ആ കർമ്മഫല ശൃംഖലയിൽ നിന്ന് മുക്തനാവാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. അപ്പോ 84 ലക്ഷം ജീവവർഗങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് ഒരിക്കലും എന്തിനവസരമില്ല? പറയൂ, എന്തിനാണ് അവസരമില്ലാത്തത്? മുക്തിക്ക് അവസരമില്ല. ഒരിക്കലും അവർക്ക് മുക്തി കിട്ടാൻ സാധിക്കില്ല. മറ്റ് ജീവജാലങ്ങൾക്ക്, മനുഷ്യന് മാത്രമേ ആ അത്തരത്തിലുള്ള അവസരം വന്ന് ചേരുന്നുള്ളൂ. കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയെ പറ്റി ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ആ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്കനുസൃതമായിട്ടുള്ള പ്രവൃത്തിയാണ് കർമ്മങ്ങൾ. നിയതമായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് വേദോക്തമായിട്ടുള്ള ആ പ്രവൃത്തികൾ, എന്തൊക്കെയാണോ വിധിക്കപ്പെടുന്നത് ആ വിധിക്കപ്പെട്ട കർമ്മങ്ങളാണ്, ആ കാമ്യ കർമ്മങ്ങളാണ് ആ കർമ്മം എന്ന് പറയുന്നത്. ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളാണ് അകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ അകർമ്മത്തിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകുവാൻ ആ ഹേതുവായിട്ടുള്ള ഏതൊക്കെ തരത്തിലുള്ള കർമ്മങ്ങൾ ഉണ്ടോ അതെല്ലാം തന്നെ അകർമ്മങ്ങൾ എന്ന് പറയുന്നു. എങ്ങനെയാണ് കർമ്മത്തിനെ അകർമ്മമാക്കി മാറ്റുവാൻ സാധിക്കുന്നത്? പറയൂ, എങ്ങനെയാണ്?
നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാനായി സമർപ്പിച്ചുകൊണ്ട് ആ, അതെ, അങ്ങനെയാണ് കർമ്മത്തിനെ അകർമ്മമാക്കിയിട്ട് മാറ്റുന്നത്. അപ്പോൾ കർമ്മം എന്താണെന്ന് മനസ്സിലായി, അകർമ്മം എന്താണെന്ന് മനസ്സിലായി. പിന്നെ ഉള്ളത് വികർമ്മമാണ്. വികർമ്മം എന്ന് പറഞ്ഞാല് എന്തൊക്കെയാണ്? സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും. അപ്പോൾ മനുഷ്യന് അവരുടേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു ക്രമീകരണം ഭഗവാൻ കൽപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ സ്വാതന്ത്ര്യത്തെ ഹനിച്ചും കൊണ്ട്, അതായത് ദുരുപയോഗപ്പെടുത്തിയിട്ട് അനുഷ്ഠിക്കപ്പെടുന്നത് എന്തോ അതെല്ലാം തന്നെ ഹീനതരമായിട്ടുള്ള ആ ജന്മത്തിന് ഹേതുഭൂതമായിട്ടുള്ള ആ കർമ്മത്തിന് വികർമ്മം അഥവാ നിഷിദ്ധ കർമ്മം എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള 3 തരം പ്രവൃത്തികൾ, ആ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തി നൽകുന്ന കർമ്മങ്ങൾ വിവേകശാലികൾ എന്ത് ചെയ്യും? അകർമ്മം, എങ്ങനെയാണ് കർമ്മം അകർമ്മമാക്കി തീർക്കേണ്ടത് എന്നാണ് ആ വിവേകശാലികൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. മൂഢന്മാരാകട്ടെ എപ്പോഴും വികർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ജീവിക്കുന്നു. ഈ ലോകത്തിലോ സ്വർഗലോകത്തിലോ മെച്ചപ്പെട്ട ആ ജീവിത പദവി നേടുവാനായും സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ളവർ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകുന്നു. ആ പൂർണ്ണമായിട്ടുള്ള മുക്തി ലക്ഷ്യപ്പെടുന്ന എങ്ങനെയാണ് പിന്നെയും പിന്നെയും പുരോഗതി പ്രാപിച്ചവർ വീണ്ടും ആ മുക്തിക്ക് വേണ്ടിയിട്ട് ആണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ആ സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ആ ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നു. അപ്പോൾ സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ഒരാളെ സുഖത്താലും ജ്ഞാനത്താലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ സാത്വികമായിട്ടുള്ള കർമ്മം കൂടിയിട്ടും ഇവിടെ ആ ബന്ധന കാരണമായിട്ട് വരുന്നു. ഉപനിഷത്തുകളുടെ സാരസർവമായിട്ടുള്ള ആ ഭഗവത്ഗീത, ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അതേപോലെ തന്നെ അതിവിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. വൈദിക സാഹിത്യത്തിലുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഒരാൾക്ക് നൈഷ്കർമ്മ്യം, അകർമ്മം, അപ്പൊ വിധിവിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണോ അത് അനുഷ്ഠിക്കാതെ ഒരാൾക്കും അകർമാവസ്ഥ പ്രാപിക്കാൻ കഴിയില്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. ഒരാൾക്ക് ക്രമമായി പരമോന്നത സത്തയുടെ പരമാധികാരത്തെ പറ്റി ഉത്ബുദ്ധനാവാൻ കഴിയും. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള വാസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായിട്ടുള്ള ജ്ഞാനത്തിൽ എത്തിച്ചേർന്നു എന്ന് കരുതാം. ഇത്തരത്തിലുള്ള വിശുദ്ധി കൈവരിക്കുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാൾ പ്രവർത്തിക്കാതാകും. അപ്പോൾ ആ 3 തരത്തിലുള്ള ആ ഗുണങ്ങൾ എപ്പോഴാണ് പ്രവർത്തിക്കാതാകുന്നത്? ആ കർമ്മങ്ങളെല്ലാം തന്നെ ആ ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആ 3 ഗുണങ്ങൾക്കുള്ള പ്രസക്തി നഷ്ടപ്പെടുന്നു. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള കർമ്മങ്ങൾ മഹത്തരമാണെന്നും അവയിൽ ചിലതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് അത്യാപത്തുകളിൽ നിന്ന് കരകയറാനും സാധിക്കുന്നു എന്നും ഭഗവത്ഗീത പറയുന്നു. അപ്പോൾ ആ ഭഗവാനെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ള ആ കർമ്മങ്ങളാണ് മഹത്തരമായത്. അപ്പോൾ അവയിൽ ചിലതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് അത്യാപത്തുകളിൽ നിന്ന് കരകയറാൻ സാധിക്കുന്നു. അപ്പോൾ അത്തരം ഭഗവത് സമർപ്പിതമായിട്ടുള്ള കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. മനുഷ്യജന്മം ലഭിച്ചിട്ടും വീണ്ടും 84 ലക്ഷം ജീവവർഗങ്ങളിലൂടെ ജനന മരണ ചക്രത്തിലേക്ക് അതിപ്പതിക്കുന്നതാണ് ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം. അപ്പോൾ ഈ മന്ത്രത്തിൽ പറയുന്നത് നമ്മൾക്ക് വളരെയധികം ഇച്ഛയുണ്ടാകും. എന്തിനു വേണ്ടിയിട്ട്? ശതം അതായത് 100 മതി കൂടുതലും വർഷങ്ങൾ ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഇച്ഛയുണ്ടാകും. പക്ഷെ എങ്കിൽ പോലും വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തി ആ ജീവിക്കുന്നതിന്റെ മൂല്യത്തിനനുസരിച്ചിട്ടാണ് ഒരു വിവേകശാലി ജീവിക്കുന്നത്. അതല്ലാതെ മൂല്യമില്ലാത്ത ശതം വർഷങ്ങൾ ജീവിച്ചിട്ട് യാതൊരു കാര്യമില്ല. ആ ജീവിതം മൂല്യവത്താക്കേണ്ടതാണ് എല്ലാവരുടെയും കടമ.
അപ്പോൾ അത് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളിലും അവരുടെ എന്താ ജീവിക്കുവാനുള്ള ത്വര മനുഷ്യനിലല്ലാതെയും മറ്റു ജീവജാലങ്ങളിലും കാണപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. അപ്പോൾ ശരിയായിട്ടുള്ള മാർഗം എന്ന് പറഞ്ഞാല് വളരെയധികം വർഷങ്ങൾ ജീവിക്കുന്നു എന്നതല്ല കാര്യം, മറിച്ച് വിവേകത്തോടു കൂടിയിട്ട് ശരിയായിട്ടുള്ള കർമ്മം അകർമ്മമാക്കിക്കൊണ്ട് ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഏറ്റവും വലിയൊരു അവസരമാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് 84 ലക്ഷം ജീവജാലങ്ങളിലും വച്ചിട്ട് മനുഷ്യൻ ഉത്കൃഷ്ടനാണ്. അത്തരത്തിലുള്ള ഒരു ജീവിതമാണ് മനുഷ്യന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനുഷ്യ ജീവിതത്തിൽ മാത്രമേ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്ക് മാറുവാൻ, ഒരു ജീവനെ മാറുവാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. മറ്റ് ജീവജാലങ്ങൾക്കൊന്നും തന്നെ ഇത്തരത്തില് ഒരു കഴിവ്, ഒരവസരം ഭഗവാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യ ജീവിതം വളരെ മൂല്യവത്താണ്. അപ്പോൾ ഇത്രയും മൂല്യവത്തായിട്ടുള്ള ഒരു ആയുസ്, മനുഷ്യജന്മം കിട്ടിയിട്ട് പിന്നീട് വീണ്ടും മൃഗയോനികളിലേക്ക് അഥവാ തിര്യക് യോനികളിലേക്ക് അധപ്പതിക്കുന്നു എന്ന് ഉണ്ടെങ്കിൽ അത് ഇത്രയും വലിയ ദൗർഭാഗ്യകരമായിട്ട് കണക്കാക്കുന്നു. മനസ്സിലാകുണ്ടോ പറയുന്നത്? മനസ്സിലാവുന്നുണ്ട് പ്രഭുജി. അപ്പോൾ ജനന മരണ ചക്രങ്ങളിൽ വീണ്ടും പതിക്കുകയും വീണ്ടും ജനിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെയധികം ദൗർഭാഗ്യകരമാണ്. എങ്ങനെയെന്നാൽ ഈ മനുഷ്യജന്മം കിട്ടിയിട്ടും വീണ്ടും ചക്രത്തിലേക്ക് പതിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ദൗർഭാഗ്യകരമാണ്. അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ വിവേകശാലിയായിട്ടുള്ള മനുഷ്യർ ശരിയായിട്ടുള്ള കർമ്മങ്ങൾ ശരിയായുള്ള രീതിയിൽ വിനിയോഗിക്കുന്നു. അപ്പോൾ 100 വർഷങ്ങൾ ജീവിച്ചതുകൊണ്ട് യാതൊരു കാര്യമില്ല, മറിച്ച് ജീവിതം എങ്ങനെ മൂല്യവത്തായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്കൃഷ്ടത പറയുന്നത്. വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു, മറിച്ചായാൽ അതായത് ഇത്തരത്തിലുള്ള വികർമ്മ പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെയധികം ജീവിക്കുന്നു എന്ന് കണ്ടാൽ അതിന് യാതൊരു തരത്തിലുള്ള മെച്ചവും ഇല്ല. ഒരു വൃക്ഷം 100 കണക്കിനോ 1000 വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ പന്നികളെ പോലെ പട്ടികളെ പോലെ പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ, അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില ജീവികൾ അതുമാതിരി മറ്റ് വളരെയധികം ദീർഘായുസുള്ള ജീവികളുണ്ട്. അതുമാതിരി മരങ്ങൾ വളരെ അധികം ദീർഘമായിട്ട് ആയുസുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഭൂമിയിൽ യാതൊരു തരത്തിലുള്ള മെച്ചവും ഇല്ല. അവരുടേതായിട്ടുള്ള ആ ജീവി അതിൻ്റെതായിട്ടുള്ള എന്താണ് നിദ്ര, പ്രത്യുൽപാദനം, മറ്റ് ആഹാരം ഇതൊക്കെ കൊണ്ട് ജീവിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വളരെയധികം ദീർഘായുസ് ഉണ്ടായിട്ടും വളരെ കാര്യമൊന്നും ഇല്ല. അതേപോലെ തന്നെയാണ് മനുഷ്യനും വളരെ 100 120 വർഷം ഒരു ആയുസ് ഉണ്ടെങ്കിൽ കൂടി അവരത്രയധികം എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ അത്തരം ഒരു മനുഷ്യൻ, ദീർഘായുസുള്ള മനുഷ്യൻ പറയുന്നത് അതുമാതിരി നിദ്ര, മൈഥുനം, പ്രത്യുൽപാദനം, ആഹാരം ഇതിനൊക്കെ മാത്രം വേണ്ടിയിട്ട് ആണ് ഈ ജീവിതത്തിനെ പ്രയോജനപ്പെടുത്തുന്നത് എന്നുണ്ടെങ്കിൽ അതിന് യാതൊരു തരത്തിലുള്ള മെച്ചവും ഇല്ല. അപ്പോൾ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നു, അപ്പൊ എപ്പോഴും ചവച്ചുകൊണ്ടേയിരിക്കുന്നു ചിലവര്. അപ്പോൾ ഉല പോലെ ശ്വസിക്കുന്നു, ഇങ്ങനെ എപ്പോഴും ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടൊന്നും അവന് ഒരു യാതൊരു തരത്തിലുള്ള മെച്ചമോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പന്നികളെ പോലെ പട്ടികളെ പോലെയൊക്കെ പ്രത്യുൽപാദനം നടത്തുന്നു. അപ്പോൾ
മെച്ചപ്പെട്ട ഒരു അവബോധം നമുക്ക് കിട്ടിയിട്ടും അപ്പോൾ ഇത്തരത്തിലുള്ള ആ തിരികെ താഴെയുള്ള ആ ജീവവർഗങ്ങളിൽ ഉള്ള പോലെ പെരുമാറുന്നത് കൊണ്ട് മനുഷ്യന് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഇല്ല. അപ്പോൾ എന്താണ് വേണ്ടത്? ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം, അതായത് ഭഗവത് സമർപ്പിതമായിട്ടുള്ള ഒരു ജീവിതമാണ് ഒരു വിവേകശാലി തെരഞ്ഞെടുക്കേണ്ടത്. ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയെല്ലാം കബളിപ്പിക്കുന്ന ജീവിതത്തെക്കാൾ ഇതെല്ലാം മഹത്വം. അപ്പോൾ ലളിതമായിട്ടുള്ള ജീവിതവും ഉയർന്ന ചിന്താഗതിയും അതാണ് വേണ്ടത്. ലളിതമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാല് ആ 4 യമനിയമങ്ങൾ അനുഷ്ഠിക്കുക. അപ്പോൾ തന്നെ എന്താണ്, നമ്മള് വെജിറ്റേറിയൻ ആകുക. അതായത് മറ്റ് മത്സ്യ, മാംസം, മുട്ട ഇതൊക്കെ എങ്ങനെയാകുമ്പോ നമ്മളുടെ ആ ജിഹ്വയുടെ ത്വരയാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ കൂടുതൽ നമ്മൾ ലളിതമായിട്ടാണ് വരുന്നത്, സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. അതുമാതിരി എന്താ ഈ ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക, സംസാരം നിയന്ത്രിക്കുക. നാമം ഉച്ചരിക്കുക. ഇതെല്ലാം വരുമ്പോ നമുക്ക് ലളിതമായിട്ടുള്ള ജീവിതമാണ്. പിന്നെ ഉള്ളത് എന്താണ്, പലതരത്തിലുള്ള കച്ചവടങ്ങള്, പണം പലിശയ്ക്ക് കൊടുക്കല്, കച്ചവടം. അപ്പോ അങ്ങനെ വരുമ്പോ നമ്മളുടെ മൈൻഡ് എപ്പോഴും ആ പണത്തിലായിരിക്കും. അപ്പൊ അത് നമ്മൾ ഒഴിവാക്കുക. അപ്പൊ നമ്മളെപ്പോഴും അതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ജീവിതം, ലൈഫ് സിമ്പിൾ ആയിട്ട് മാറും, ലളിതമായിട്ട് മാറുകയാണ് ചെയ്യുക. പക്ഷെ എങ്കിൽ പോലും നമ്മളുടെ ആ ജീവിതഗതി, നമ്മളുടെ മൈൻഡ് സെറ്റ് എങ്ങനെയുള്ളതായിരിക്കും? ഉയർന്നതായിരിക്കും. എങ്ങനെയാണ്? ആ നവവിധ ഭക്തികളെ കൊണ്ടും എല്ലാം നമ്മൾ ഉയർന്ന രീതിയിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ടാകും. അതാണ് ലളിതമായിട്ടുള്ള ജീവിത രീതിയും ഉന്നതമായിട്ടുള്ള ചിന്താഗതിയും. അപ്പോൾ ഈ 6 ഗോസ്വാമിമാര്, അതുമാതിരി ഇപ്പൊ ഇസ്കോണിലുള്ള സന്യാസി, ഇവരുടെയൊക്കെ ജീവിതം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്താ, ഒരു വളരെ വലിയ വിദ്യാഭ്യാസ യോഗ്യതകളും എല്ലാം അത്രയ്ക്ക് ഉണ്ടായിരിക്കും. പക്ഷെ അവര് തെരഞ്ഞെടുത്ത ജീവിതം എന്താണ്? ഇത്തരത്തിലുള്ള ലളിതമായിട്ടുള്ള ഒരു ജീവിതവും ഉയർന്ന ചിന്താഗതിയും ഉള്ള ആണ്. അപ്പോൾ ആ ഒരു വിവേകശാലി ഇത്തരത്തിലുള്ള ഒരു ജീവിതമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതല്ലാതെ വിവിധ ഭോഗങ്ങളിൽപ്പെട്ട് 100 വർഷങ്ങളോളം ജീവിച്ചതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് മെച്ചമൊന്നും ഇല്ല. അവനവന് തന്നെ മെച്ചമില്ല, മറ്റുള്ളവർക്കും മെച്ചമൊന്നും ഇല്ല. അപ്പോൾ ഈശ്വരാധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും ആ കർമ്മത്തിൽ വ്യാപരിക്കുന്നവന് അവ ശ്രേയസ്കരമാണ്. അതായത് കർമ്മയോഗം. അപ്പോൾ ശരിയായിട്ടുള്ള ആ കർമ്മങ്ങൾ ആ ഭഗവത് സമർപ്പണത്തോടു കൂടിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ തന്നെ ഇതിൽ പറയുന്നു, ആ കർമ്മം ചെയ്യുന്നത് ഈശ്വരാധിഷ്ഠിതമായിട്ടല്ലെങ്കിൽ കൂടി ആ കർമ്മത്തിൽ, അതായത് നിയതമായിട്ടുള്ള കർമ്മങ്ങൾ, വികർമ്മങ്ങൾ ഒഴിച്ചിട്ടുള്ള ആ കർമ്മങ്ങൾ ഭഗവത് സമർപ്പണമല്ലാതെ ചെയ്യുന്ന രജോ ഗുണികളാണെങ്കിൽ കൂടിയിട്ടും അയാൾക്ക് പിന്നെയും എന്താണ് ലഭിക്കുന്നത്? ഒരു മനുഷ്യജന്മം തന്നെയാണ് കിട്ടുന്നത്. അതല്ലാതെ വികർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ്, പാപകർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരുവൻ ആ താഴ്ന്ന ജന്മങ്ങളിലേക്ക് അധപ്പതിക്കുന്നത്, അതായത് ജീവവർഗങ്ങളിലേക്ക് അധപ്പതിക്കുന്നത്. അതുകൊണ്ട് ഈശ്വരാധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ പോലും ഒരു കർമ്മത്തിൽ, അതായത് ബിസിനസ്സോ ജോലിയോ എന്തിലെങ്കിലും ആ പണത്തിനോ ഭോഗത്തിനോ വേണ്ടിയിട്ട് വ്യാപരിക്കുന്ന ഒരാൾ അടുത്ത ജന്മത്തിലും എന്താണ് ഇതിനു വേണ്ടിയിട്ട് ആ രജോ ഗുണികളുടെ ഇടയിൽ തന്നെ മനുഷ്യജന്മത്തിൽ ജനിച്ചിട്ട് ഒരു മനുഷ്യനായിട്ട് എന്തെങ്കിലും അയാൾക്ക് ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉറപ്പ് കിട്ടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മനുഷ്യനാ മാത്രമാണ് ആ മോക്ഷമാർഗത്തിലേക്കുള്ള പന്ഥാവ് തുറന്ന് കിട്ടിയിട്ടുള്ളത്. അതല്ലാതെ വികർമ്മങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യന് ഒരിക്കലും അത്തരത്തിലുള്ള ഒരവസരം
ഉണ്ടാകില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരവസരം ലഭിക്കുകയാണ് ഒരു രജോ ഗുണിക്ക്. അതായത് സുഖത്തിനും ഭോഗത്തിനും വേണ്ടിയിട്ട് അയാൾ ജോലി മാത്രമേ എടുക്കുന്നുള്ളൂ. ഈശ്വരാർപ്പണം അല്ലാത്ത ജോലിയാണെങ്കിൽ പോലും അയാള് പിന്നെയും അത്തരത്തിലുള്ള രജോ ഗുണ ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ ജീവിച്ചിട്ട് പിന്നെയും പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യജന്മം കിട്ടുന്നു. അയാൾക്ക് അപ്പോഴും മുക്തിക്ക് ഉള്ള ഒരു പന്താവ്, അതായത് ഒരു മാർഗം അപ്പോഴും തുറന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈശ്വരാധിഷ്ഠിതമായി എങ്ങനെ കർമ്മങ്ങൾ നിർവഹിക്കാമെന്ന് ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നു ഈ പുസ്തകം. അപ്പോൾ ഭക്തിരസാമൃത സിന്ധുവില് എങ്ങനെയൊക്കെയാണ് ഒരു വൈഷ്ണവൻ ജീവിക്കേണ്ടത്, അതിന്റെ ജീവിത നിർദ്ദേശങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ആ ബുക്കില് നമ്മൾ പഠിക്കും വീണ്ടും വീണ്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ മന്ത്രത്തിന്റെ ഉള്ളടക്കം. ഈ മന്ത്രത്തിന്റെ ഉള്ളടക്കം എന്താണ്? നൂറുകണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. അപ്പൊ നമ്മൾ ഇതെല്ലാം പഠിച്ചതാണ്. അതായത് കർമ്മം എന്താണ്, വികർമ്മം എന്താണ്, അകർമ്മം എന്താണ് എന്നല്ല. അപ്പോൾ അതൊന്നും രണ്ടാമതും വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഭഗവത്ഗീതയിൽ ഇതെല്ലാം കണ്ടതാണ്. അപ്പോൾ വികർമ്മം എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് അകർമ്മം എന്താണെന്ന് മനസ്സിലായി, കർമ്മം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആ അകർമ്മത്തിൽപ്പെട്ടതാണ് എന്താ മാനസികമായിട്ടുള്ള അന്യന്റെ മുതൽ അന്യായമായിട്ട് കൈക്കലാക്കുവാൻ ചിന്തിക്കുക, മനസ്സുകൊണ്ട് നിഷിദ്ധ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുക, അസത്യ കാര്യങ്ങളിൽ അഭിനിവേശമുണ്ടാകുക, പരലോകമില്ല എന്നും ദേഹമാണ് ആത്മാവ് എന്ന് ചിന്തിക്കുക, ഇവയൊക്കെയാണ് മാനസികമായിട്ടുള്ള നിഷിദ്ധ കർമ്മങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്ത ചെയ്തിട്ടാണ് അത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് ഒരുവൻ എത്തുന്നത്. പിന്നെയാണ് വാചികമായിട്ടുള്ള വികർമ്മം എന്ന് പറഞ്ഞാല് പരുഷമായിട്ടുള്ള സംസാരം, അസത്യം പറയുക, പരദൂഷണം പറയുക, പരസ്പര ബന്ധമില്ലാത്ത നിഷ്പ്രയോജനമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, ഇവയാണ് വാചികമായിട്ടുള്ള അശുഭ കർമ്മങ്ങൾ. ശാരീരികം, അന്യായമായിട്ടുള്ള പരദ്രവ്യ അപഹരണം. വാചികമായിട്ടുള്ളതാണെങ്കിൽ ഇപ്പൊ മാനസികമായിട്ടുള്ളത് കണ്ടു, വാചികമായിട്ടുള്ള വികർമ്മം കണ്ടു. പിന്നെയുള്ളതാണ് ശാരീരികമായിട്ടുള്ള വികർമ്മം എന്ന് പറഞ്ഞാല് അന്യായമായിട്ട് മറ്റുള്ളവരുടെ ദ്രവ്യം അപഹരിക്കുക, ശാസ്ത്രോക്തമല്ലാത്ത ഹിംസ ചെയ്യുക, പരധാമ ആഗമനം, ഇങ്ങനെ ശാരീരികമായിട്ടുള്ള നിഷിദ്ധ കർമ്മങ്ങൾ. അപ്പോ നമ്മള് ഭഗവത്ഗീതയിൽ കണ്ടു പലതരത്തിലുള്ള വികർമ്മ കർമ്മങ്ങളെ കുറിച്ചിട്ട് അതില് ഉണ്ട്. അപ്പൊ അതില് ഇതൊക്കെ ഉൾപ്പെടും. അത് മാത്രമല്ല മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കൽ, അതാണ് പരദ്രവ്യ അപഹരണം. അതുമാതിരി മറ്റുള്ളവരുടെ വീട്, താമസിക്കാവുന്ന വീട് എല്ലാം തന്നെ അപഹരിക്കുക, സമ്പത്ത്, വീട് ഇതെല്ലാം അപഹരിച്ചിട്ട് അവരെ പുറത്തേക്കാക്കുക. അപ്പോൾ ഇതെല്ലാം തന്നെ വികർമ്മ പ്രവർത്തനത്തിൽ പെടുന്നു. പരധാമ ഗമനം, അതായത് മറ്റ് അവിഹിത ലൈംഗിക വേഴ്ച, ഇതെല്ലാം യമനിയമങ്ങളില് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നിഷിദ്ധ കർമ്മങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഇത്തരം ചെയ്യുന്ന ആളുകളാണ് പിന്നീട് മാനസികമായിട്ടുള്ള ഒന്നുകൂടെ പറയോ? മാനസികമായിട്ടെന്ന് പറഞ്ഞാൽ ഈ തരം പ്രവർത്തികൾ ചെയ്യുന്നില്ലേ, അത് തന്നെ ചിന്തിച്ചിട്ടാണല്ലോ പിന്നെ പ്രവർത്തിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പൊ ഞാൻ പറയാം, ശാരീരികമായിട്ടാണെങ്കിൽ അന്യായമായിട്ടുള്ള പരദ്രവ്യ അപഹരണം. അപ്പൊ അതിനെ കുറിച്ചിട്ട് നേരത്തെ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ. അതന്നെ. ശാസ്ത്രോക്തമായിട്ടുള്ള ഹിംസ, അല്ലാത്ത ഹിംസ, ഒരു ജീവികളെ ഹിംസ ചെയ്യുക. അപ്പൊ അത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും.
അതുമാതിരി മറ്റ് പല അതായത് അവിഹിത ലൈംഗിക വീഴ്ച. അപ്പൊ അത് ഇതേമാതിരി തന്നെ പ്രവർത്തിക്കുന്നതിന് മുമ്പ് ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് തന്നെയാണ് ഇതിപ്പോ അന്യന്റെ മുതൽ അന്യായമായി കൈക്കലാക്കാൻ ആഗ്രഹിക്കുക, ചിന്തിക്കുക, നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുക, അസത്യകർമ്മങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുക, പരലോകമില്ല. അത് മാത്രമല്ല, മറ്റെന്താ, ആസ്തിക്യ ബുദ്ധി ഇല്ലായ്മ. അതായത് ഭഗവാൻ ഇല്ല, ദൈവമില്ല എന്നുള്ള, അതായത് ആസ്തിക്യ ബുദ്ധി ഇല്ലാത്ത എന്ന് പറഞ്ഞാല് എന്താ, ഈ ചർവാക തരത്തിലുള്ള ശാസ്ത്രങ്ങൾ, ഭൗതികവാദികൾ, നാസ്തികർ എന്ന് പറയും അവരെ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളാണ്, വികർമ്മം ചെയ്ത ആളുകളാണ്, മനുഷ്യരാണ് വീണ്ടും പക്ഷിമൃഗാദി യോനികളില് ജനിക്കുക. മാനസിക ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ ചണ്ടാള ജാതിയിൽ പിറക്കുന്നു. അപ്പോൾ മാനസികമായിട്ടും ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മാനസികമായിട്ടും ഇങ്ങനെ ദുഷ്കർമ്മങ്ങളിൽ മനസ്സ് വ്യാപരിച്ചു കൊണ്ടിരുന്നാൽ അത്തരത്തിലുള്ളവർ ചണ്ടാള ജാതിയിൽ പിറക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അത് മനുഷ്യനായിട്ട് തന്നെയാണ് പിറക്കുന്നത്. പക്ഷെ അവരുടെ മനസ്സ് എപ്പോഴും താഴ്ന്ന രീതിയിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. താഴ്ന്ന തട്ടിലെ ഉള്ള മാനസിക നിലവാരം ഉള്ളവരെയാണ് ചണ്ടാളന്മാരെന്ന് പറയുന്നത്. പക്ഷെ അവര് മനുഷ്യനായിട്ട് തന്നെ ജനിക്കും എന്നുള്ള ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. അതല്ലാതെ മറ്റ് തരത്തിലുള്ള കർമ്മങ്ങൾ, വികർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഈ പക്ഷി മൃഗാദി യോനികളിലെല്ലാം ജനിക്കുന്നത്. മരങ്ങളായിട്ടും പക്ഷി മൃഗാദി യോനികളിലെല്ലാം ചെയ്യുന്നത്. മനുഷ്യൻ കർമ്മദോഷങ്ങൾ, ശാരീരികമായിട്ടുള്ള കർമ്മദോഷങ്ങളാലാണ് വൃക്ഷലതാദികളായിട്ട് ജനിക്കുന്നത്. അതായത് വികർമ്മങ്ങൾ, ശാരീരിക പ്രവൃത്തിയിൽ അത്തരത്തിലുള്ള വികർമ്മങ്ങൾ ചെയ്യുമ്പോൾ വൃക്ഷലതാദികളായിട്ട് ജനിക്കുന്നു. വാചികമായിട്ടുള്ള കർമ്മദോഷങ്ങൾ, അതായത് നമ്മൾ വർത്തമാനത്തിലുള്ള പൗരുഷ്യം, ആളുകളെ എന്താ, സഭ്യമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, അങ്ങനെ വളരെയധികം ദുഃഖിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ആണെങ്കിലാണ് പക്ഷി മൃഗാദികളുടെ യോനിയിൽ ജനിക്കുന്നത്. മാനസിക ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ ചണ്ടാള ജാതിയിൽ പിറക്കുന്നു. ഇങ്ങനെയാണ് അതിന്റെ തരംതിരിവ്. വേദവിധികൾ അടിസ്ഥാനപ്പെടുത്തിയ കർമ്മങ്ങളെയാണ് സുകർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശാസ്ത്രവിധോക്തമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അത് നല്ല കർമ്മം എന്ന് പറയുന്നു. സുകർമ്മത്തിൽ വേദവിധികളോടെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായി പുണ്യം ലഭിക്കുകയും വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സുകർമ്മത്തിൽ, അതായത് വേദോക്തമായിട്ടുള്ള ശാസ്ത്രത്തിനനുസൃതമായിട്ടുള്ള രീതിയിൽ വിധിവിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ, അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുമ്പോൾ എന്താണ്, വേദവിധികളും മറ്റ് ഗൃഹസ്ഥന്മാർ ചെയ്യേണ്ട ധർമ്മങ്ങളും എല്ലാം തന്നെ അനുഷ്ഠിച്ച് ജീവിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പുണ്യങ്ങൾ കിട്ടുകയും അതെന്താ, സാത്വികമായിട്ടുള്ള അവസ്ഥയായിരിക്കും. അപ്പോൾ ആ ഒരു വീണ്ടും അതനുസരിച്ച് ആ പുണ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും മനുഷ്യജന്മം തന്നെ കിട്ടുന്നു. അമാതിരി നിഷേധ കർമ്മം ചെയ്താലും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. അകർമ്മം എന്ന് പറഞ്ഞാല് ഭഗവാന്റെയോ ഭഗവാന്റെ പ്രതിനിധികളുടെയോ മേൽനോട്ടത്തിൽ ഒരു ജീവാത്മാവ് നിർവഹിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളെയാണ് അകർമ്മം എന്ന് പറയുന്നത്. അതായത് ശാസ്ത്രോക്തമായിട്ട് ഭഗവത് സമർപ്പിതമായിട്ടുള്ള, അതായത് ഭഗവാന്റെ പ്രസൻസില് ഭഗവാനെ മുൻനിർത്തിയിട്ട് ചെയ്യുന്ന പ്രവർത്തനം എന്താണോ അതാണ് അകർമ്മം എന്ന തലത്തിലേക്ക് വരുന്നത്. അമാരി എന്താ,
കമ്മ്യൂണിസം, ആൾട്രിസം, സോഷ്യലിസം, നാഷണലിസം. അപ്പൊ ഇതെല്ലാ തരത്തിലുള്ള പലതരത്തിലുള്ള ഇസം. അതായത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇക്വാലിറ്റി ആണ് അവര് ലക്ഷ്യമിടുന്നത്. അതായത് എല്ലാ ജനങ്ങളും ഒരേ സമത്വം, അതാണ് അവര് അതുമാതിരി സോഷ്യലിസം, അതുമാതിരി നാഷണലിസം, ഇത്തരത്തിലുള്ള ഇസങ്ങളിലെല്ലാം തന്നെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ബെനഫിറ്റ് കിട്ടുവന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. അത് ശരി. പക്ഷെ അതില് ഇല്ല, ഇതിലൊന്നും എന്തില്ല, ആ ഭഗവാനുമായിട്ടുള്ള ബന്ധമില്ല. ബന്ധമില്ല. മറിച്ച് ആ മനുഷ്യന്റെ നന്മ മാത്രമാണ് ഇതിലുള്ളത്. മറിച്ച് ആ ഈശ്വരനുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ കർമ്മബന്ധമാണ്. അപ്പൊ ഒരുവൻ എന്താണ് വളരെയധികം സമത്വത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എങ്കിൽ പോലും മനുഷ്യന്മാരുടെ ഉന്നമനത്തിനും സമത്വത്തിനും ദേശീയതയ്ക്കും എല്ലാം വേണ്ടി പ്രവർത്തിക്കുന്നു എങ്കിൽ പോലും അതില് ഭഗവാനുമായിട്ടുള്ള അറ്റാച്ച്മെന്റ്, ബന്ധം വരുന്നില്ല എങ്കിൽ എന്തായിരിക്കും? അത് സാധാരണ ഒരു കർമ്മം എന്നുള്ള രീതിയിൽ, സാത്വിക കർമ്മമാണെങ്കിൽ അങ്ങനെ അങ്ങനെയായിരിക്കും. അതല്ല അയാള് അതിൽ പലതരത്തിലുള്ള സുഖവോ ഭോഗേച്ഛയോ കൂട്ടിക്കലർത്തുന്നു ഈ കർമ്മത്തിൽ എന്നുണ്ടെങ്കിൽ അത് രാജസികമോ താമസികമോ ആയിട്ട് മാറും. ഇത് പ്രകൃതിക്ക് വിധേയമാണ് എന്ന് മനസ്സിലാക്കണം. ഇതിലൊരിക്കലും ആ ഭഗവാനുമായിട്ട് യാതൊരു ബന്ധം ഇതിന് ഇല്ല. മറിച്ച് ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ദേശീയതയ്ക്കോ സോഷ്യലിസത്തിനോ എന്തിനോ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, അത് ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, ആ ഭഗവാന്റെ പ്രസൻസിൽ, ആ ഭഗവത് നാമത്തിന്റെ പ്രസൻസിൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് അധർമ്മമായിട്ട് തീരുകയും ചെയ്യുന്നു. അതല്ലെങ്കിൽ അത് കർമ്മബന്ധനത്തിന് ഇടയാക്കുന്നു. ഒരുവൻ ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവന് വർഷങ്ങളോളം ജീവിക്കാൻ അഭിലഷിക്കാം. മറിച്ചായാൽ ദീർഘായുസ്സുകൊണ്ട് യാതൊരു മെച്ചവുമില്ല. അപ്പോൾ നമുക്ക് അഭിലഷിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോ 100 വർഷങ്ങൾ ജീവിക്കുക എന്നത് ഒരാഗ്രഹമായിരിക്കാം ഒരു മനുഷ്യന്റെ. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു വിവേകശാലിയായിട്ടുള്ള ഒരു മനുഷ്യൻ അവന്റെ കർമ്മശേഷി ശരിയായിട്ടുള്ള ആ കൃഷ്ണാബോധത്തോട് കൂടിയിട്ട് ആ ഭഗവത് ചിന്തയോട് കൂടിയിട്ട് കർമ്മങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ 100 150 കൊല്ലം ജീവിച്ചത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. മറിച്ച് ഈ വികർമ്മ പ്രവർത്തനമോ മറ്റ് പലതരത്തിലുള്ള കമ്മ്യൂണിസം, നാഷണലിസം, മറ്റ് ഭഗവത് പ്രീതികരമല്ലാത്ത, ഭഗവാനിലോട് ബന്ധമില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ട് ആയിക്കഴിഞ്ഞാല് അവനവന് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. വികർമ്മം ചെയ്യുന്നത് കൊണ്ടാണെങ്കിൽ പരദ്രോഹപരമായിട്ട് വരികയും ചെയ്യുന്നു. അതുകൊണ്ട് യാതൊരു മെച്ചവും ഇല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതെല്ലാം പറഞ്ഞതാണ്. വൃക്ഷം 100 കണക്കിനോ 1000 വർഷം ജീവിക്കുന്നു. അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് ഒരു മെച്ചവും ഇല്ല. അപ്പോൾ ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ട് ഒരു ലളിതമായിട്ടുള്ള ജീവിതം ജീവിക്കുകയാണ് ഉള്ളത് എങ്കിൽ അത് മഹത്തരമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഇതിലെന്തെങ്കിലും മനസ്സിലാക്കാത്തതുണ്ടോ? അറിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? കൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഇതിൽ മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഒന്നുമില്ല, ആർക്കും ഒന്നും പറയാനില്ല. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ നോട്ട് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബുക്ക് എന്തെങ്കിലും ഉണ്ടോ? നോട്ട് ചെയ്യുന്നുണ്ടോ എല്ലാവരും? പ്രഭുജി. ഇനി ബുക്ക് വരുത്താത്തവരാരെങ്കിലും ഉണ്ടോ? ഓർഡർ ഉള്ള ചെയ്യാത്തവരുണ്ടോ? എനിക്ക് കിട്ടിയില്ല പ്രഭു ഇതുവരെ. ഇനി ഓർഡർ ചെയ്യുമ്പോ ചെയ്യാത്തവര് വൈഷ്ണവ ഗീതങ്ങളും കൂടിയിട്ട് ഓർഡർ ചെയ്യാം. അപ്പൊ 3 ബുക്കാണ് ഞാൻ പറഞ്ഞത്. 4 ബുക്ക് വൈഷ്ണവ ഗീതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്കും കൂടി ഓർഡർ ചെയ്യാം. അപ്പൊ അതും നന്നായിരിക്കും ചെയ്യാത്തവരുണ്ടെങ്കിൽ. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്, അത് കിട്ടിയിട്ടില്ല. കിട്ടുമ്പോ അതും കൂടി ഡിസ്കസ് ചെയ്യാം അടുത്ത ചാപ്റ്റർ, അടുത്ത ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ ക്ലാസ് ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നാളെ ക്ലാസ് ഉണ്ടോ പ്രഭു? നാളെ ശനിയാഴ്ച, നാളെ ഇല്ല ക്ലാസ്. നാളെ ഉണ്ടാവില്ല കേട്ടോ ക്ലാസ്. ശരി. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി.